അപ്പൊ നമ്മൾ ഇന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഒരു റാലി എടുക്കാനാണ് കേട്ടോ. അപ്പോ ആക്ച്വലി കുറെ ആൾക്കാർ ഇങ്ങനെ റാലി എടുക്കുന്ന സമയത്തൊക്കെ മെസ്സേജും ടാഗ് ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ ഫ്രണ്ട് ജിത്തു റാലി എടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ അവൻ എന്തായാലും വണ്ടി എടുക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ കൂടെ ചെയ്യാം. റാലി എടുക്കാൻ പോകുമ്പോൾ എക്സ്പെക്ടേഷൻ എന്തൊക്കെയാടാ? റാലി എടുക്കാനായിട്ട് ഭയങ്കര കുതിച്ചിരിക്കുന്നത്. ട്രയൽസ് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് ആൾക്കാർ രണ്ടുപേരും. ഇവിടെ ഇവിടെ ആണെങ്കിലും നമ്മൾ ഇടുക്കിയാണ്, ഹൈ റേഞ്ച് ഏരിയ ആണ്. അപ്പോൾ ഫുൾ ഓഫ് റോഡൊക്കെ ആണെങ്കിലും നമുക്ക് വേറെ ഏഡി ഓപ്ഷൻസ് ഉണ്ടായിരുന്നു ഹിമാലയനാണേലും. പക്ഷേ എക്സ്പെർട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം മെയിൻ്റനൻസ് ആണെങ്കിലും അടിപൊളിയാണ്. പിന്നെന്താ പറയുക, പിന്നെ നമുക്ക് കസ്റ്റമൈസ്ഡ് ബിൽഡ് ചെയ്യാൻ പറ്റും. പിന്നെ സർവീസൊക്കെ ആണെങ്കിലും അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പോൾ നമ്മുടെ റാലി ഇവിടെ റെഡി ആയിട്ട് കിടക്കുന്നുണ്ട്. ടഫ് ലോങ് കോട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു മോട്ടോഴ്സിലാണ്. അപ്പോൾ മിസ്റ്റർ ജിത്തു, എന്താണ് റാലി എടുക്കാനുള്ള ഒരു തീരുമാനം? വേറെ കുറേ വണ്ടിയൊക്കെ ഉണ്ടല്ലോ ഇവിടെ, പക്ഷേ എന്തുകൊണ്ടാണ് റാലി എടുത്തത്? ഈ വിലയ്ക്ക് ഫസ്റ്റ് നമ്മുടെ അതിൻ്റെ പ്രൈസ് നമുക്ക് അഫോർഡബിളാ തന്നെയല്ല, അത്യാവശ്യം കളിക്കിയതിൽ ഭയങ്കര ഫ്ലിക്കബിളും ഭയങ്കര ഹാൻഡ് ഫ്രണ്ട്ലി ആ ബൈക്ക്. പിന്നെ വെയിറ്റും കുറവാണ്. കമ്പാരിറ്റീവ്ലി ഒരു അത്യാവശ്യം ഈ സെഗ്മെൻറ്റിൽ ഹിമാലയനെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ പോക്കറ്റിൽ ഒതുങ്ങും ഈ സാധനം. എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി. അപ്പോൾ അതാണ് നമ്മുടെ എക്സ്പൾസ് ജിത്തു കൂടെ ഉണ്ട്. ജിത്തു, ചേട്ടനാണ് വണ്ടി എടുക്കുന്നത്, നീ ആയിരിക്കും ഓടിക്കുന്നതെന്ന് അങ്ങനെയാണോ? അങ്ങനെയൊന്നുമില്ല, രണ്ടുപേരും ഒരേപോലെ തന്നെയാണ്. ഞങ്ങൾ പണ്ടായിട്ട് ആലോചിച്ചു, അല്ല ഇത് ഇറങ്ങി തൊട്ട് ആലോചിച്ചിട്ട് എടുക്കണം എടുക്കണം എന്ന് ഓർത്തിട്ട് സമയം കിട്ടില്ല. ഞാൻ കുറച്ച് ഇതായിട്ട് നിൽക്കായിരുന്നു, ലാഗ് അടിച്ച് നിൽക്കായിരുന്നു. ഇതാണ് എക്സ്പ്രസ് ആണെങ്കിലും നമുക്ക് കസ്റ്റമായിട്ട് ബിൽഡ് ചെയ്യാൻ പറ്റും, ഭയങ്കര അഫോർഡബിൾ ആണ്. പിന്നെ ഇട്ട് പൊളിക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ പൊളിക്കാം. അപ്പോൾ ഇവിടെ വണ്ടി ഇവിടെ റെഡി ആയിട്ട് തുണിയൊക്കെ പൊക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. ആ ചടങ്ങിലേക്ക് കിടക്കാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന വണ്ടി ഏതാന്ന് വെച്ചാൽ ഒരു ഈ ഒരു കാറ്റഗറിയിൽ ഈ ഒരു വണ്ടി ആയിരിക്കും. ഒരു ഇതിൻ്റെ അകത്ത് എന്താ ഇരിക്കുന്നത് സർപ്രൈസ് ഒന്നുമില്ല, ബട്ട് ഒരു ഒരു കർമ്മമാകുമ്പോൾ അങ്ങോട്ട് ചെയ്യണമല്ലോ അല്ലേ. ഓരോരോ നടപടിയാകുമ്പോൾ ആചാരങ്ങളാകുമ്പോൾ അല്ലേ. പൊക്കോ ആടാ, മറ്റൊരു റാലിയും കൂടി കൊച്ചിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. റാലി സീറ്റൊക്കെ വെച്ചിട്ടാണല്ലേ, ഞാനപ്പോൾ രണ്ടും കൽപ്പിച്ചാണ്. റാലി സീറ്റും കാര്യങ്ങളൊക്കെ വെച്ചാണ് വണ്ടി എടുക്കാൻ നിൽക്കുന്നത്. ഐശ്വര്യമായിട്ട് കീ കൊടുക്കുകയാണ് ഈ വണ്ടിക്ക്. എല്ലാവിധ ഓഫ് റോഡുകളും ഓഫ് റോഡുകൾ കയറി ഇറങ്ങാൻ ദൈവമേ ഈ വണ്ടിക്ക് ശക്തി കൊടുക്കട്ടെ. വണ്ടിനെ നമുക്കിത് ഇപ്പോഴാണ് ഇത്രയും വൃത്തിയായിട്ടൊക്കെ കാണാൻ പറ്റുള്ളൂ. അത് ആൾക്കാർ എടുക്കുന്ന ആൾക്കാരെല്ലാം ഓഫ് റോഡൊക്കെ അടിക്കുന്നതുകൊണ്ട് ഒരു രണ്ടു ദിവസം കഴിഞ്ഞ് അത് മുഴുവൻ ചെളിയായിട്ടൊക്കെ ആയിരിക്കും കാണാൻ പോവുക. അപ്പോൾ പുള്ളി എടുത്തപ്പോൾ തന്നെ റാലി സീറ്റും കാര്യങ്ങളും വെച്ചിട്ടാണ് ഇറക്കിയേക്കുന്നത്. സോ എന്താ പറയുക, രണ്ടും കൽപ്പിച്ചാണ് ജിത്തു, രണ്ടും കൽപ്പിച്ചാണ്. റാലി സീറ്റെല്ലാം വെച്ച് പടയ്ക്കാനുള്ള പരിപാടിയിലാണ്. പുഞ്ചിരി പുഞ്ചിരി ഹൈറ്റ് ഒന്നുമില്ല, നമ്മൾ കയറിയിരിക്കുമ്പോൾ നമുക്ക് ഹൈറ്റ് പോലെ തോന്നും. പിന്നെ നമ്മൾ ഓടിച്ചു കഴിയുമ്പോൾ പിന്നെ നമുക്ക് ചുമ്മാ സ്കൂട്ടർ എടുത്തോണ്ട് പോകുന്ന പോലെ അങ്ങ് പോകാവുന്ന കാര്യമുള്ളൂ. അപ്പൊ നമുക്ക് കീ കൊടുക്കാം. അറിയോ ഹഹഹഹ
എല്ലാം പറയാം, ഇനി ഫുള്ള് മോഡിഫിക്കേഷൻ ആണ്. എക്സോസ് വേണ്ടാം, ഡാഷ് പെയിന്റ് അതൊക്കെ എടുത്ത് എറിഞ്ഞല്ലോ, അത് വേറെ കിടക്കുന്നത്. പിന്നെന്താ ലിവർ ഗാർഡ് വേണ്ടാം, ഹാൻഡിൽ വേണ്ടാം, പിന്നെ ഫുള്ള് പൊളിക്കണ വണ്ടിയുണ്ട്. അല്ല തേൽച്ചേടി വന്ന് വണ്ടി ഇറക്കില്ല കേട്ടോ. അതിനു മുന്നേ മാറ്റുന്ന കാര്യങ്ങളാണ് ഇവിടെ ഡിസ്കഷൻ ചെയ്തോണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ റാലി ഫാമിലിയിലേക്ക് നമ്മുടെ ജിത്തും കൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ അതാ ഫ്രഷ് റാലി കേട്ടോ, അതായത് ഒരു സ്ക്രാച്ച് പോലില്ലാത്ത റാലി. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇപ്പോഴാണ് ഈ റാലി ഇങ്ങനെ എത്ര വൃത്തിയായിട്ട് കാണാൻ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്റ്റോക്ക് ലുക്ക് തന്നെ എന്താ പറയുക, ഇന്നത്തെ മോഡ്സോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആകെ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു 7.5 kg എക്സോസ്റ്റ് എടുത്ത് മാറ്റുക എന്നുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇതിൻ്റെ ബാക്ക് പോർഷനിലുള്ള ടെയിലും മാറ്റിക്കഴിഞ്ഞാൽ അതൊരു പെർഫെക്റ്റ് ആയുള്ള ഒരു ഡേർട്ട് ബൈക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം എന്താ പറയുക, ഒത്തിരി ആൾക്കാർ ഇതുപോലെ പുതിയൊരു അഡ്വഞ്ചർ സെഗ്മെൻറ്റിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ റാലി എടുക്കാന്ന് പറഞ്ഞാൽ തന്നെ ഒരു അഡ്വഞ്ചർ വൈബാണ്. ഈ വണ്ടി ഇന്ന് ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് ഓഫ് റോഡൊക്കെ ചെയ്യാൻ തോന്നും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അങ്ങനെ ഒത്തിരി ഒത്തിരി യങ്സ്റ്റേഴ്സ് അഡ്വഞ്ചറിലേക്ക് വരുന്നു എന്നുള്ള രീതി നമുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ എന്താ പറയുക, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിലവിലൊരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് വെച്ചിട്ട് ഓഫ് റോഡും കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് പുതിയതായിട്ടൊക്കെ ഇതിൻ്റെ ഒരു ടോൾ എന്ന് പറഞ്ഞാൽ ഇത്ര അധികം ഹൈറ്റുള്ളൊരു വണ്ടിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നോർമൽ എക്സ്പ്രസിനേക്കാളും എന്തുകൊണ്ടും ഐ പ്രിഫർ റാലി. എനിവേ, അപ്പോൾ ജിത്തുവിനോട് ജിത്തു കൺഗ്രാജുലേഷൻ ജിത്തു. അതുപോലെ തന്നെ അപ്പോൾ നമ്മൾ ഇനിയും ഇതുപോലെ റാലി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും നമ്മുടെ യൂട്യൂബ് ചാനൽ വരുന്നതായിരിക്കും. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും താങ്ക് യു സോ മച്ച്. അപ്പോൾ ഇനിയും നിങ്ങൾ വീഡിയോ അപ്പോൾ നിങ്ങളുടെ കമൻസും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും നമ്മുടെ കമൻസിൽ രേഖപ്പെടുത്താനായിട്ട് മറക്കല്ല്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ സ്റ്റേ ട്യൂൺ.